പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളം കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-5 വർഷം മതി. അന്ന് നിങ്ങളും ഞാനും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. കുറച്ചു വർഷം മുന്നേ പറഞ്ഞപ്പോൾ ആരും വില കൊടുക്കാത്ത, എന്നാൽ ഇന്ന് ജീവന്റെ വില കൊടുക്കേണ്ടി വരുന്ന മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ. നമസ്കാരം, ഞാൻ ഷിബി. ആദ്യം തന്നെ രാജമലയിലെ പ്രകൃതി ദുരന്തത്തിലും കരിപ്പൂരിലെ വിമാന അപകടത്തിലും മരണമടഞ്ഞ പ്രിയ സുഹൃത്തുക്കൾക്ക് അനുശോചനം അറിയിക്കുന്നു. നമ്മൾ കേരള ജനത ഇന്ന് അനുഭവിക്കുന്ന പ്രളയവും ഉരുൾപൊട്ടലും കാലാവസ്ഥാ വ്യതിയാനവും ഭൂരിഭാഗവും നമ്മൾ തന്നെ വരുത്തി വെച്ചതല്ലേ? കേരളമൊട്ടാകെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. നമ്മൾ കേരള ജനതയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെല്ലാം സംഭവിച്ചതിന് ശേഷം മാത്രമേ ചിന്തിക്കാറുള്ളൂ. കേരളം പ്രളയങ്ങളെ 3 വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്നു. 2018-ലും 2019-ലും പ്രളയം കേരളത്തിൽ നാശം വിതച്ചു. ഇപ്പോൾ 2020-ൽ തുടങ്ങിക്കഴിഞ്ഞു. എന്തുകൊണ്ട് ഇതൊരു തുടർക്കഥയാകുന്നു? ആദ്യം എവരും അന്വേഷിച്ചു പോയത് ഇതാണ്. ഒടുവിൽ എത്തിച്ചേർന്നത് ഗാഡ്ഗിൽ റിപ്പോർട്ടിലാണ്. എന്താണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്? വികസനവും പരിസ്ഥിതി പരിപാലനവും മനുഷ്യരെ ഒഴിവാക്കിക്കൊണ്ട് പ്രത്യേകമാണ് നടക്കുന്നതെന്ന് നിരീക്ഷിച്ച കമ്മിറ്റി. ജനപങ്കാളിത്തത്തിന്റെ പ്രാധാന്യം അടിവരയിട്ട് പറഞ്ഞ റിപ്പോർട്ട്. അതെ, നിരവധി കാര്യങ്ങൾക്ക് ഉത്തരം നൽകിയ റിപ്പോർട്ട് കൂടിയാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണമാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ പശ്ചാത്തലം തന്നെ. മറ്റൊരർത്ഥത്തിൽ പശ്ചിമഘട്ടത്തിന്റെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും പരിസ്ഥിതി തകർച്ചയുടെ പശ്ചാത്തലത്തിലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് രൂപം കൊണ്ടത്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് തപതീരം വരെ വ്യാപിച്ചു കിടക്കുന്ന പാരിസ്ഥിതിക ആവാസ വ്യവസ്ഥയാണ് പശ്ചിമഘട്ടം. ഇതിൽ തെക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലെ 6 സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവ ഉൾപ്പെടുന്നു. അതിൽ പ്രധാനപ്പെട്ട സ്ഥാനം കേരളത്തിൻ്റെതു. ദക്ഷിണ ഇന്ത്യയുടെ ജലസ്രോതസ്സും ജൈവവൈവിധ്യ കലവറയുമാണ് പശ്ചിമഘട്ടം. അറബിക്കടലിൽ നിന്ന് വരുന്ന നീരാവി നിറഞ്ഞ കാറ്റിനെ തടഞ്ഞു നിർത്തി വർഷാവർഷം മഴ പെയ്യ്ക്കുന്നത് ഈ മലനിരകളാണ്. മഴ വളരെയേറെ ലഭിക്കുന്ന ഈ പ്രദേശം മെച്ചപ്പെട്ട പരിസ്ഥിതിയും ജൈവവൈവിധ്യവും നിറഞ്ഞതാണ്. ലോകത്തിലെ 35 ജൈവ വൈവിധ്യ സമ്പന്ന സ്ഥാനങ്ങളിലൊന്നാണ് പശ്ചിമഘട്ടം. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അപൂർവ സംരക്ഷിത മേഖലയിൽ ഒന്ന് പശ്ചിമഘട്ടമാണ്. ഏതാണ്ട് 9 കോടി കൊല്ലങ്ങൾക്ക് മുമ്പാണ് പശ്ചിമഘട്ട രൂപീകരണം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് മഡഗാസ്കർ ദ്വീപ് വേർപിരിഞ്ഞാണ് തുടക്കം. തുടർന്നുണ്ടായ സമ്മർദ്ദത്തിൽ പശ്ചിമ തീരത്തിന് സമാന്തരമായി ഉയർന്നു വന്ന മലനിരകളാണ് പശ്ചിമഘട്ടം എന്ന് വിദഗ്ധർ പറയുന്നു. എന്നാൽ ഈ മേഖലയിൽ മനുഷ്യവാസം തുടങ്ങിയിട്ട് 3000 കൊല്ലം മാത്രമേ ആകുന്നുള്ളൂ. ഈ മലനിരകൾ ഓരോ പ്രദേശത്തും വിവിധ സസ്യജന്തു വൈവിധ്യത്തിന്റെ ആവാസ കേന്ദ്രമാണ്. എന്നാൽ ഇവയിൽ പലതും ഇന്ന് വംശനാശ ഭീഷണിയിലുമാണ്. കേരള അതിർത്തിയിൽ മാത്രം 44 നദികളാണ് ഇവിടെ നിന്നും ഉത്ഭവിക്കുന്നത്. ദക്ഷിണ ഇന്ത്യയുടെ അന്തരീക്ഷ താപനില, കാലാവസ്ഥ, വർഷപാതം എന്നിവ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പശ്ചിമഘട്ടമാണ്. കൂടാതെ കേരളത്തിലെ 3 കോടി ജനങ്ങളെ പ്രത്യക്ഷമായും പരോക്ഷമായും സ്വാധീനിക്കുന്ന ഈ ആവാസ മേഖല ഇന്ന് പല കാരണങ്ങൾ കൊണ്ടും പരിസ്ഥിതി ലോല മേഖലയാണ്. എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ടതുമാണ്. 1920 മുതൽ 1990 വരെയുള്ള കാലയളവിൽ ഈ പ്രദേശത്തെ 40% വനസമ്പത്ത് നശിപ്പിക്കപ്പെട്ടു. കൂടാതെ വികസന പ്രവർത്തനത്തിന്റെയും ഖനനം, വ്യവസായ, വൈദ്യുത നിലയം, ടൂറിസം എന്നിവയുടെ പേരിൽ നടക്കുന്ന അതിരുവിട്ട കയ്യേറ്റങ്ങൾ പശ്ചിമഘട്ടത്തെ ദുർബലപ്പെടുത്തുന്നു. 2 പതിറ്റാണ്ടിൽ നടന്ന കയ്യേറ്റങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇതിനെല്ലാം മറുപടി എന്നോണം കേരളത്തിൽ പ്രളയവും ദുരന്തങ്ങളും പെയ്തിറങ്ങുന്നു. വർഷത്തിൽ 3000 മില്ലിലിറ്ററിലധികം മഴ ലഭിച്ചിട്ടും കേരളം വരൾച്ച ബാധിത സംസ്ഥാനമായി മാറുന്നു. നീരൊഴുക്കില്ലാതെ നദികൾ പലതും ഇല്ലാതാകുന്നു. അവ മാലിന്യം നിറഞ്ഞ അഴുക്കുചാലായി മാറുന്നു. ഇതിനെല്ലാം തന്നെ കാരണം പശ്ചിമഘട്ടത്തിന്റെ തകർച്ചയാണ്. എന്നാൽ ഈ കയ്യേറ്റങ്ങളെയൊക്കെ തടയാനും ഇവയെല്ലാം സംരക്ഷിക്കാനും നമ്മുടെ നാട്ടിൽ ഒരുപാട് നിയമങ്ങൾ ഉണ്ടായിട്ടും അവയുടെ പരിധിയിലൂടെ തൽപര കക്ഷികൾ നിയമം മറികടന്ന് കയ്യേറ്റം തുടരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ഗാഡ്ഗിൽ കമ്മിറ്റിയോട് ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നത്. നിരവധി പഠനങ്ങൾക്കും യോഗങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ശേഷം 2011-ൽ കൃത്യവും വ്യക്തവുമായ ഒരു റിപ്പോർട്ട് കമ്മിറ്റി സമർപ്പിച്ചു. 2 ഭാഗങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. ഒന്നാമത്തേത് നിർദ്ദേശങ്ങളുടെ പൊതു അവതരണവും രണ്ടാമത്തേത് അവയുടെ വിശദീകരണങ്ങളും. പശ്ചിമഘട്ടത്തിന്റെ പൊതു പാരിസ്ഥിതിക അവസ്ഥ, അതിർത്തി നിർണയം, പ്രത്യേക പരിസ്ഥിതിലോല മേഖലയായി കണക്കാക്കൽ, പ്രത്യേക പരിസ്ഥിതിലോല മേഖലയായി തരംതിരിക്കൽ,
വിവിധ മേഖലകളിൽ വിവിധ രംഗങ്ങളിൽ ജനങ്ങൾ എങ്ങനെ ഇടപെടണം എന്നുള്ള നിർദ്ദേശം, പശ്ചിമഘട്ട പരിസ്ഥിതി അതോറിറ്റികളുടെ രൂപീകരണം എന്നിങ്ങനെ കേരളത്തെക്കുറിച്ചും മറ്റ് സംസ്ഥാനങ്ങളെക്കുറിച്ചും ഉള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നു. ഇതിന്റെ എല്ലാം സംഗ്രഹം പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ്. ഇന്നത്തെ കേരളത്തിലെ കയ്യേറ്റവും അനധികൃത നിർമ്മാണങ്ങളും കോറികളും എല്ലാം തടയണം. എങ്കിൽ മാത്രമേ കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ മാറ്റമുണ്ടാകൂ എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒരുപക്ഷെ ഈ റിപ്പോർട്ടിന് അന്നേ വേണ്ട ഗൗരവം കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിന് ഈ അവസ്ഥ വരില്ലായിരുന്നു. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളം കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-5 വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ജീവന്റെ വിലയുള്ള മാധവ് ഗാഡ്ഗിലിന്റെ ഈ വാക്കുകൾക്ക് ഇനിയൊരു തെളിവിന്റെ ആവശ്യമില്ല. നാം ഇന്ന് 3ാമത്തെ പ്രളയം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇത് തുടർക്കഥയാകാതിരിക്കണമെങ്കിൽ സർക്കാരിന്റെയും ജനങ്ങളുടെയും ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകണം. നന്ദി.